Hi friends, Assalamu alaikum, Namaskaram, welcome to Kitchen Windows. Very easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സാറിനെ ഞാൻ എല്ലാ ദിവസവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ റെസിപ്പിയിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. വെറും 4 കോഴിമുട്ട ഉണ്ടെങ്കിൽ മതിയാവും. ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മുട്ട ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെന്ത മുട്ടയുടെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ മുട്ടയിലോട്ടും 5-6 വരകൾ ഇട്ട് കൊടുക്കണം. മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരകൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ മുട്ടയും വരകൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ചൂടായി വരട്ടെ. ഒരു 2 സെക്കൻഡ് മതിയാവും. ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഓരോ മുട്ടകളും ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഒരു കാര്യം, എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിനും വ്യൂവേഴ്സിനും എല്ലാവർക്കും വലിയൊരു താങ്ക്സ്. ഇതുപോലെ തന്നെ ഒരു 15-20 സെക്കൻഡ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് മുളക് പൊടിൻ്റെ എല്ലാം ഒരു പച്ചമണം പോകുന്നവരെ ഇളക്കണം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കട്ടൻ ചായയുടെ കൂടെയെല്ലാം തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് വിശപ്പടക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻസിലൂടെ എന്നെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല ഒരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ, ടേക്ക് കെയർ.